രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. രണ്ടാമത്തെ അധ്യായം 40 വരെ എടുത്തിട്ടുണ്ട്. ആണോ? 40 വരെ അല്ലെ? 40 വരെ നമ്മൾ എടുത്തത്. ഇന്ന് 41 തൊട്ട് നമ്മൾ എടുക്കണം. അതിന്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മള് ഒന്നാമത്തെ ലെവലിന്റെ എക്സാം എഴുതാത്തവര് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ ക്ലാസ്സില്? അവർക്ക് നാളെ ഒരു എക്സാം വെച്ച് കഴിഞ്ഞാൽ എഴുതാൻ പറ്റുമോ? ഏതെങ്കിലും സമയം ഉണ്ടോ? ഇതിലാരെങ്കിലും ഉണ്ടോ എഴുതാത്ത? മാതാജി എല്ലാരെയാണോ ചോദിക്കുന്നേ? ആ, എല്ലാവരും. എഴുതാത്ത ആരെങ്കിലും ഉണ്ടോ? ലെവൽ 1ന്റെ എക്സാം എഴുതാത്ത ആരെങ്കിലും ഉണ്ടോ? വീഡിയോ ഓഫിലായിരിക്കുന്നത് മാതാജി. വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നു. എന്റെ ഓണാണല്ലോ. ഇല്ലല്ല, ബാക്കി എല്ലാവരുടെ എല്ലാം ബാക്കി എല്ലാവരും എന്നെ കാണുന്നുണ്ടോ? എന്റെ വോയിസ് ബ്രേക്ക് ആവണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറയണ്ടായിരുന്നു. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടെന്ന്. കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണേ. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് അറിയില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എക്സാം എഴുതാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് നടത്താം. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പോ 4 ഗ്രൂപ്പിലായിട്ട് നമ്മൾ ഇരിക്കുന്നത്. നമ്മളിനി അത് ഒരു ഗ്രൂപ്പ് ആക്കാൻ പോവാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിലേക്കായിരിക്കും എല്ലാവരും മാറുണ്ടാവുക. അപ്പൊ ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ളവരെ ഇരിക്കും. അല്ലാത്തവര് 2, 3, 4 ഗ്രൂപ്പിലുള്ളവരെ ഒന്നാമത്തെ ഗ്രൂപ്പിലേക്ക് മാറ്റും. നിങ്ങള് ടൈം സെയിം തന്നെ. ടൈം മാറ്റില്ല. ഇപ്പൊന്ന് വെച്ചാൽ ആദ്യം കുറെ പേരുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് 4 ഗ്രൂപ്പായിട്ടൊക്കെ എടുക്കണ്ടായിരുന്നു നമ്മള്. അതുകൊണ്ട് ഇപ്പൊ നമ്മളെല്ലാവരും ഒന്നാമത്തെ ഒറ്റ ഗ്രൂപ്പ് മതിയല്ലോ. ഇനി കൂടി വന്നാൽ 100 പേര് 150. ഇന്ന് ഇപ്പൊ എത്ര പേര് വന്നിട്ടുണ്ട് ക്ലാസ്സില്? 66 പേര് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ എവിടെ പോയാവോ? സമയമാവണുള്ളൂ അല്ലെ? അതുകൊണ്ട് അറിയണില്ല. അങ്ങനെ ഒരു അറ്റൻഡൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. നിങ്ങൾ അത് ചെയ്യാൻ പഠിക്കുന്നവര് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞില്ലേ. അറ്റൻഡൻസിന്റെ വലിയ ടെൻഷൻ വേണ്ട. മാതാജി എന്തായാലും നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടാണ്. ലിങ്ക് വന്നില്ലല്ലോ. ഞാൻ നോക്കി, ലിങ്ക് കിട്ടിയില്ലേ? അപ്പൊ ഇന്ന് ലിങ്ക് വന്നില്ല മാതാജി. ഇന്ന് ലിങ്ക് വന്നില്ല. ഏത് ഗ്രൂപ്പിലാ? നമ്മുടെ ഇപ്പൊ ഈ ഗ്രൂപ്പിലേക്കുള്ള ലിങ്ക് കിട്ടിയില്ല. അറ്റൻഡൻസിന്റെ പറയുന്നത്. അത് മാതാജി, ഞാനൊരു യാത്രയിലാണേ. നറശാല പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ടാണ് കേക്കണതേ. മാതാജി, അറ്റൻഡൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞേ. മൂന്നാമത്തെ ഗ്രൂപ്പിൽ വന്നില്ലായിരുന്നു മാതാജി. ഒന്നുകൂടെ നോക്കട്ടെ മാതാജി. ലിങ്ക് ഇട്ടുണ്ടല്ലോ 8:22. ഇട്ടിട്ടുണ്ട്, ഞാനിട്ടു. അല്ല, ഞാൻ നോക്കിയിട്ടും കിട്ടിയില്ല. എല്ലാ മാതാജി, അവര് പറയുന്നത് അറ്റൻഡൻസിന്റെ ആണ്. ഞാൻ അറ്റൻഡൻസിനെ പറഞ്ഞേ. അത് വരുന്നേ ഉള്ളൂ. അത് കുറച്ച് അറ്റൻഡൻസിന്റെ ലിങ്ക് നമ്മളെ ചാറ്റ് ബോക്സിലാ വരാം. അത് ഇടൂട്ടാ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും വരും. അറ്റൻഡൻസിന്റെ ലിങ്ക് വരും. അത് നമുക്ക് കുഴപ്പമില്ല. ഞാൻ ഓർത്ത് ക്ലാസിന്റെ ലിങ്ക് ഇട്ടിട്ടില്ല എന്നാണ്. അതാണ് മാതാജി തരീന്. അത് കിട്ടി മാതാജി. ഓക്കെ.
അപ്പൊ ഇനി നമുക്ക് വീഡിയോ ഡിസേബിൾഡ് ബൈ ഹോസ്റ്റ് അതെങ്ങനെ വരുന്നേ? പ്രഭുവിന്റെ സുരേഷ് പ്രഭുവിന്റെ നോക്കട്ടെ. ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. മാതാജി ഞാൻ മാതാജി വീഡിയോ ഓഫ് ആക്കിയത്. ഫാന് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓഫ് ചെയ്തേ മാതാജി. ശരി ശരി. വീഡിയോ ഡിസ്റ്റർബൻസ് തുടങ്ങണേ ഉള്ളൂ. മാതാജിനെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു എന്റെ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. എനിക്ക് ഇന്ന് നെറ്റ് പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്. വോയിസ് ബ്രേക്ക് ആണെങ്കിൽ അപ്പൊ പറഞ്ഞോളൂ, ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നിങ്ങളുടെ പ്രോബ്ലം എല്ലാവർക്കും നെറ്റ് പ്രോബ്ലം ആയിനിപ്പോ ഉണ്ട്. 2 അതെ, ദിവസമായി തീരെ കിട്ടുന്നില്ല. എനിക്കിപ്പോ കുഴപ്പമില്ല മാതാജി. എനിക്ക് കിട്ടുന്നുണ്ടോ മാതാജി? അറ്റൻഡൻസിന്റെ ലിങ്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി സംസാരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് നിൽക്കും. അപ്പൊ അറ്റൻഡൻസിന്റെ ലിങ്ക് മാർക്ക് ചെയ്യാം. നമ്മള് ആദ്യം തന്നെ നമുക്ക് ഇന്നലെ എടുത്തോന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ഒന്ന് ഓർമ്മ വരുമല്ലോ. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? 21ാമത്തെ ശ്ലോകം തൊട്ട് ഇന്നലെ പറഞ്ഞോ, തുടങ്ങിക്കോ. ഇന്നലെ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തിനെ പറ്റിയിട്ടും ആത്മാവിന്റെ പ്രത്യേകതകളെ പറ്റിയിട്ടുമാണ് ഭഗവാൻ വന്നിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഓരോ ഉടുപ്പുകൾ മാറുന്നത് പോലെ പഴയ ശരീരം വിട്ടിട്ട് പുതിയ ശരീരത്തിലേക്ക് ആത്മാവ് മാറുന്നുണ്ട്. പിന്നെ ആത്മാവിന്റെ വന്നിട്ട് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ സാധ്യമല്ല. അതും പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്വപ്നം കാണുന്ന പോലെയാണെന്ന് പറഞ്ഞു അല്ലെ. സ്വപ്നം കാണുന്ന പോലെയാണ് അല്ലെ. രാവിലെ നമ്മള് ഒരു ഡ്രസ്സ്, ഉച്ചയ്ക്ക് ഒരു ഡ്രസ്സ്, വൈകുന്നേരം ഒരു ഡ്രസ്സ് ഇടുന്ന പോലെയാണ് ആത്മാവിനെ സംബന്ധിച്ച് ശരീരം മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അതെ, അദൃശ്യനും അചിന്ത്യനും ആത്മാവ് എന്നറിയാം. അതിന് ജനനവും മരണവും, ആത്മാവിന് ജനനവും മരണവും ഇല്ല. ആത്മാവിന് പ്രത്യേക രൂപമില്ല. സൃഷ്ടിയുടെ ജീവഗണങ്ങളുടെ ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുന്നു. 3 രീതിയിൽ സാക്ഷാത്കരിക്കാം. ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഫലയിച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്ത് കർമ്മം ചെയ്താലും അത് ഭഗവാനെ ഏൽപ്പിച്ച് ഫലയിച്ഛയില്ലാതെ ചെയ്യണം. അതെ, അതുവരെയാണ് നമ്മൾ എത്തിയത്. കൃഷ്ണാവബോധത്തോടുള്ള ശ്ലോകം വരെയല്ലേ എടുത്തത് നമ്മള്? ക്ഷത്രിയ സന്തുഷ്ടരാണ് യുദ്ധം ചെയ്യുന്നതിന്. അതെ, അത് പറഞ്ഞു ഒരു പോയിന്റ് അല്ലെ. ക്ഷത്രിയന്മാരെ കുറിച്ച് പറഞ്ഞു. ക്ഷത്രിയന്മാരെ എങ്ങനെയാണ്? യുദ്ധം ചെയ്യാൻ സന്തുഷ്ടരാണെന്ന് പറഞ്ഞു. അതെ, യുദ്ധം ചെയ്യാൻ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും അല്ലെ. അതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി യുദ്ധം ചെയ്യാനായിട്ടും അല്ലെ. പിന്നെന്താ പറഞ്ഞത്? ധാർമ്മികമായ സമരം ചെയ്യുന്നില്ലെങ്കിലും സ്വന്തം കടമ തീർച്ചയായും പാപം യുദ്ധവീരനെന്ന് നിന്റെ നഷ്ടപ്പെടുകയും ചെയ്യും. അതായത് നമ്മളെ ധർമ്മം നമ്മൾ അനുഷ്ഠിക്കണം അല്ലെ. അങ്ങനെയാ പറഞ്ഞത് അല്ലെ. നമ്മളെ ധർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ ഇരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് അർജുനൻ പറഞ്ഞു കൊടുത്തു. പിന്നെ 40ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ട് കൃഷ്ണാവബോധത്തെ കുറിച്ച് പറയാനായിട്ട് തുടങ്ങാണ്. നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം എന്നാണ് പറഞ്ഞത് അല്ലെ. എന്താണ് നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം? കൃഷ്ണാവബോധത്തോടെ ഏത് പ്രവർത്തനം ചെയ്താലും അത് 1% കൂടി അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. നമുക്ക് അത് 1% ആണെങ്കിലും നമുക്ക് അതിന്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയൊരു മുന്നേറ്റം വന്നതിന് മാതാജി സ്വധർമ്മം, 2 തരത്തിലുള്ള സ്വധർമ്മം, വർണ്ണാശ്രമധർമ്മം. അതൊന്നും കൂടെ ഒന്ന് പറയാവോ മാതാജി? 2 തരം സ്വധർമ്മം എന്ന് പറഞ്ഞാല്, ഒന്ന് നമ്മൾ ചെയ്യുന്ന വർണ്ണാശ്രമധർമ്മം. അതായത് നമ്മൾ ഭൗതികമായ രീതിയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് അതാണ് സ്വധർമ്മം. നിയതകർമ്മങ്ങൾ. അതെ,
നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആ കർമ്മം നമുക്കത് ആത്മീയമാകും. നമ്മൾ വർണ്ണാശ്രമം ചെയ്ത് നമുക്ക് നമ്മൾ എന്താണ് സാക്ഷാത്കാരം നേടുമ്പോ എന്തായി മാറിയത്? നമ്മൾ ആത്മീയമായി അല്ലെ, ഭൗതികത്തിന് മാറി ആത്മീയത്തിലേക്ക് കടക്കും. അപ്പൊ നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയ ധർമ്മമായിട്ട് മാറും. അതാണ് 2 തരത്തിലുള്ള ധർമ്മം പറഞ്ഞ, ഒന്ന് സ്വധർമ്മത്തിൽ, ഒന്ന് വർണ്ണാശ്രമ ധർമ്മം, ഒന്ന് ആത്മീയ ധർമ്മം. ഭൗതിക ധർമ്മം, ആത്മീയ ധർമ്മം. ഭൗതിക ലോകത്തിൽ നമ്മൾ ചെയ്യുന്നത് ഭൗതിക ധർമ്മം, ആത്മീയ ലോകത്തിലേക്ക് വരുമ്പോ ആത്മീയമായ ധർമ്മം. ക്ലിയർ ആയിരുന്നു? മനസ്സിലായോ മാതാജി? കേക്കുണ്ടോ ഞാൻ പറയണേ? കേൾക്കുന്നുണ്ട് മാതാജി. ഞാൻ പറഞ്ഞത് മനസ്സിലായി? ക്ലിയർ? മനസ്സിലായി മാതാജി. നമുക്ക് അടുത്തേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 40ാമത്തെ എടുക്കണോ 41 എടുക്കേണ്ടത്? ഏതെടുക്കേണ്ടത്? 41. 40 വരെ എടുക്കും. 41 എടുക്കണം. 41. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അപ്പൊ ഈ ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ച് പറയുന്നത്? കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവര്. കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. എന്താണ്? ഭഗവാനെ പ്രാപിക്കാന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ എന്താണ് പറയുന്നത്? കുരുനന്ദന, ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോടായിരിക്കും. പക്ഷെ ദൃഢനിശ്ചയം ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ ബുദ്ധി പല ശാഖകളിലേക്കായിരിക്കും പോകുന്ന. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഒരേ ഒരു ലക്ഷ്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതല്ലാത്തവരെ സംബന്ധിച്ച് അവർക്കൊരു ലക്ഷ്യം എന്താന്ന് പറയാൻ സാധിക്കില്ല. അവർക്ക് ഇന്നൊരു ലക്ഷ്യമായിരിക്കും, നാളെ ലക്ഷ്യം വേറെ ആയിരിക്കും. അവരത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അവർക്ക് പല ശാഖകളാണെന്ന് പറയാം. അപ്പൊ അവർക്ക് ഏത് വഴിയിലേക്ക് പോകണം എന്ന് അവർക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ പരിപൂർണതയുടെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢവിശ്വാസം, അതിനെയാണ് നമുക്ക് എന്ത് പറയാം? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ, അതിന് നല്ലതാകാം ചീത്തയാകാം, അതിന്റെ ഫലത്തിന്റെ അനുഭവങ്ങളാണ് എന്ത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും എങ്ങനെയാണ്? നിരപേക്ഷ തലത്തിലുള്ളതാണ്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും, അതായത് കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പ്രവർത്തികള് നിരപേക്ഷ തലത്തിലാണെന്ന് വെച്ചാല് ആ വ്യക്തി ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അത് നല്ലതായാലും വിരോധമില്ല, ചീത്തയായാലും വിരോധമില്ല, ഗുണമായാലും ദോഷമായാലും പ്രോബ്ലം ഇല്ല. ആ ഒരു രീതിയില് നന്മ തിന്മകളൊന്നും ആ ഇരുഭാവങ്ങൾ ആർക്ക് വരുന്നില്ല? കൃഷ്ണാവബോധത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വരുന്നില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട എല്ലാവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് കുടുംബത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും സമുദായത്തെയും എന്ന് വേണ്ട എല്ലാവർക്കും സേവനം അർപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന് സേവനം ചെയ്യാം, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കും. കുടുംബത്തിനോടും സമൂഹത്തിനോടും രാഷ്ട്രത്തോടും സമുദായത്തിനോടും എല്ലാവരോടും സേവനം ചെയ്യാൻ ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അതായത് ഭഗവാൻ ഋഷികേശനാണ്. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും തന്നെത്താനെ തൃപ്തിപ്പെടുത്തുകൊള്ളും എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് മാത്രം ചെയ്യുക? ഭഗവാനെ സന്തോഷപ്പെടുത്തുക. ഭഗവാനെ സംതൃപ്തനാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവരെ സന്തോഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അവരൊക്കെ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും, എല്ലാവരും തന്നെത്താനെ സന്തുഷ്ടരായിക്കൊള്ളും നമ്മുടെ പ്രവൃത്തി കൊണ്ട്.
കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പൊ ഭഗവാന്റെ എന്താ പറയാ, കൃഷ്ണന്റെ ഒരു ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധ സേവനം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെയാണ് നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുക, ഭംഗിയായിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുക. ഭഗവാന്റെ ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമാണ് നമുക്കത് ഭംഗിയായിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഗുരു പ്രസാദിപ്പിച്ചാൽ കഴിഞ്ഞാൽ ആര് പ്രസാദിക്കും? ഭഗവാൻ പ്രസാദിക്കും. നമ്മൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ഗുരുവാണ്. അപ്പൊ നമ്മൾ ഗുരുവിനെ സന്തോഷിപ്പിച്ചാൽ നമുക്ക് ആരെ സന്തോഷിപ്പിക്കാൻ സാധിക്കും? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട്. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഗുരു ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യാ വിപശ്ചിതഃ വേദാവാദാരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനാം കാമാത്മാനാ സ്വർഗപരാ ജന്മ കർമാ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതീം പതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ സ്വർഗലോക പ്രാപ്തി, ധന്യമായിട്ടുള്ള പുനർജന്മം, പ്രഭാവം ഇവയ്ക്ക് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള കർമ്മങ്ങൾ ഫലപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. വേദസൂക്തങ്ങൾ, അതായത് നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തരത്തില് കർമ്മം ചെയ്യുക. വിവിധ കർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർമ്മങ്ങൾ ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? സ്വർഗലോകം കിട്ടാനായിട്ട്, പുനർജന്മം, ധന്യമായ പുനർജന്മം കിട്ടാൻ വേണ്ടിയിട്ട്, പ്രഭാവം, നമ്മുടെ ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ കർമ്മങ്ങൾ ഫലപേക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളിൽ അവർ ആസക്തരാകും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ അവർക്ക് എന്താ തോന്നുന്നത്? ഇന്ദ്രിയ സന്തോഷവും ഐശ്വര്യമായ ജീവിതവുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനേക്കാളും നല്ലതായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് അങ്ങനെയുള്ളവര് ചിന്തിക്കുന്നത്, അങ്ങനെയുള്ളവർ വാദിക്കുന്നു. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകും. അപ്പൊ സാധാരണ മനുഷ്യരെന്താണ്? അറിവില്ലായ്മ കാരണം കൊണ്ട് ഈ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ അവർ ആസക്തരാകും. അപ്പൊ അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ ഈ അനുഭവജ്ഞാനം കുറഞ്ഞ ഇത്തരത്തിലുള്ളവർക്ക് കൃഷ്ണാവബോധത്തോടെ മറ്റുള്ള സുനിശ്ചിതമായിട്ടുള്ള കർമ്മത്തില് മനസ്സുറപ്പിക്കാനായിട്ട് അവർക്ക് പ്രയാസം കൂടുതലായിരിക്കും. അപ്പൊ ഇതെന്ത് ചെയ്യും? സാധാരണ മനുഷ്യര് അറിവില്ലാത്ത കാരണം കൊണ്ട് ഈ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലുള്ള കർമ്മങ്ങള്, പക്ഷെ ഫലേച്ഛാപൂർവകമായിട്ടുള്ള കർമ്മങ്ങളാണ്, അതിൽ അവര് ആസക്തരാകും. പക്ഷെ അനുഭവജ്ഞാനം കുറഞ്ഞത് കൊണ്ട് അവർക്ക് എന്താണ്? സുനിശ്ചിതമായ കർമ്മത്തില് മനസ്സുറപ്പിക്കാനായിട്ട് അവർക്ക് പ്രയാസം കൂടുതലായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതിക ഐശ്വര്യത്തില് സുഖാനുഭവത്തില് അത്യാസക്തരായവർക്ക്, ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്ക് ഭക്തിപൂർവ്വം എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. കാരണം ഭൗതികമായ ഐശ്വര്യത്തിനും സുഖാനുഭവത്തിനാണ് നമ്മൾ പിന്നാലെ പോകുന്നെങ്കിലോ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യം നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് എന്ത് വേണം? ഉറച്ചൊരു മനസ്സ്, സമാധി, അല്ലെ? ഉറച്ചൊരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ത്രൈഗുണ്യ വിഷയോ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന
നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർഹ്യോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് ഏതൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. അർജുന, നീ അതിനെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലോഭനഷ്ടങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ദ്വന്ദ്ങ്ങളും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകള് ഇതിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? അതിനെ അതിക്രമിച്ചിരിക്കണം. അങ്ങനെ അതിൽ നിന്ന് അതിക്രമിച്ച് ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതനായി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആത്മാവിൽ മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കണം. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അപ്പൊ അർജുനൻ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ഉപദേശിക്കുന്നത്? അർജുനൻ ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട്, അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കാൽവെപ്പ് എന്തെന്ന് പറയാം നമുക്ക്? ബ്രഹ്മജിജ്ഞാസ, അതല്ലെങ്കിൽ എന്താണ്? അറിയാനുള്ള ആഗ്രഹം. സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, സർവ്വ ഉന്നതമായിട്ടുള്ളതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, അതാണ് ബ്രഹ്മ ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാകണം. നമ്മൾ എന്ത് ചെയ്യണം? സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും ഒക്കെ അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളെ നമ്മൾ നേരിടാൻ പരിശീലിക്കണം. അതിനെ നമുക്ക് നേരിടാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പരിശീലിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. നമ്മുടെ ഉത്കണ്ഠകൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള ഒരു ഉത്കണ്ഠ അത് നമുക്ക് ഇല്ലാതാകും. നമ്മൾ അതിനെ നേരിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നവർക്ക്, കാരുണ്യമുള്ളവർക്കാണ് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാക്കാനായിട്ട് സാധിക്കുന്നത്. യാവാനാർത്ഥ ഉത്പാനെ സർവതാ സംപ്ലുതോതകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതഃ. ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ അധിഷ്ഠിതമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന കർമ്മങ്ങളെല്ലാം എന്തുകൊണ്ട് സാധിക്കും? ഒരു ജലസംഭരണി കൊണ്ടും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാൻ സാധിക്കും. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ആരെ കുറിച്ചാണ്? എല്ലാത്തിന്റെയും വേദങ്ങളുടെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. അപ്പൊ അത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അതിന്റെ ഉൾപ്പൊരുൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാം. അതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആരാണ് വേദാന്തി? ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവത് നാമജപത്തില് ഇത് കൊള്ളുന്നതിന് പരമാനന്ദം കൊള്ളുന്നവൻ, നാമം ജപിക്കുമ്പോ ആ പരമാനന്ദം കിട്ടുന്നവനെ നമുക്ക് എന്ത് പറയാം? വേദാന്തി എന്ന് പറയാനായിട്ട് സാധിക്കും. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം ഇതാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ആ പരമാനന്ദം കൊള്ളുന്ന വ്യക്തിയെ വേദാന്തി എന്ന് പറയാം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭുർ മാ തേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പൊ സ്വന്തം നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. നിനക്ക് എന്തിനു മാത്രമേ അധികാരമുള്ളൂ? സ്വന്തം നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. നിനക്ക് കർമ്മത്തിന്റെ ഫലത്തിൽ യാതൊരു അധികാരവും നിനക്കില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതരുത്. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പൊ നമുക്ക് എന്തിനു മാത്രമേ നമുക്ക് അധികാരമുള്ളൂ? നമ്മളെ കർമ്മം ചെയ്യാം.
കർമ്മം നിർവഹിക്കാന്ന് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ആ കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്കൊരു അധികാരവും ഇല്ല. കർമ്മത്തിന്റെ ഫലം കൊണ്ട് ഫലത്തിനുളവാകുന്നത്, കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലം, നമ്മളാണ് അതിന് കാരണം എന്നും പറയാൻ പാടില്ല. നമുക്ക് എന്ത് മാത്രമേ ഉള്ളൂ? കർമ്മത്തിന്റെ കർമ്മം ചെയ്യാം. കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് അവകാശമില്ല. പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഫലത്തിന് കാരണം, ഞാൻ കാരണം കൊണ്ടാണ് ആ ഒരു ഫലം കിട്ടിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് എന്ത് ചെയ്യാം? സ്വന്തം കർത്തവ്യം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ അത് ചെയ്യണം. പക്ഷെ അതിന്റെ ഫലത്തിലും ആസക്തി ഇല്ല. ആ ഫലം വന്നത് ഞാൻ കാരണം കൊണ്ടാണെന്ന് പറയാനും പാടില്ല. അതൊന്നും നമുക്ക് ബന്ധപ്പെട്ടതല്ല. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന്, വിധിക്കപ്പെട്ട കർമ്മം. നമ്മൾ എന്ത് ചെയ്യണം? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തിരിക്കണം. സ്വേച്ഛാനുസൃതമായ കർമ്മം, സ്വന്തം ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യുക. കർമ്മത്തിൽ നിന്ന് ഒഴിയുക, കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുക. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷയോ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. സത്വഗുണത്തിലുള്ള ഒരു പ്രവൃത്തി എന്ന് വെച്ചാല് ഇത് എന്റെ കർമ്മമാണ്, എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സത്വഗുണത്തിലുള്ള കർമ്മമാണ്. ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നത് ബന്ധന ഹേതുവായതുകൊണ്ട് തന്നെ മംഗളകരമല്ല. അപ്പൊ ബന്ധനം, കർമ്മം ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? ബന്ധനത്തിന് ഹേതുവാകുന്നതാണ്. കാരണം എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് വീണ്ടും നമ്മൾ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അത് മംഗളകരമായിട്ടുള്ളതല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കും. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു, പക്ഷെ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, നമുക്ക് അതിനോട് ഒരിക്കലും ആസക്തി ഇല്ലെങ്കിൽ നമ്മൾ അത് എവിടേക്ക് കൊണ്ടുപോകും? മുക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോകും. അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. യോഗസ്ഥാ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധസിദ്ധ്യേ സമോ ഭൂത സമർത്ഥം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനോട് പറയാണ്, ജയത്തിന്റെയും പരാജയത്തിനോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നീ എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യം ചെയ്യുക. ആ സമചിത്തതയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അതെങ്ങനെയാണ്? ജയവും പരാജയവും അതിനോടുള്ള മമത വെടിഞ്ഞിട്ട് സമചിത്തതയോടെ നീ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. നമ്മളെ അസ്വസ്ഥമായിരിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് വഴി മനസ്സിനെ നമ്മൾ എന്തിലേക്ക് എത്തിക്കുക? പരമോന്നതിൽ ഏകാഗ്രീകരിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. അപ്പൊ യഥാർത്ഥത്തില് യോഗം എന്ന് പറഞ്ഞതാണ് ഭഗവാന്റെ നിർദ്ദേശങ്ങള് നമ്മൾ അനുസരിക്കുക. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗായുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തില് നമ്മൾ കർമ്മം ചെയ്യാനായിട്ട്, സ്വധർമ്മം നിറവേറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനുള്ള ഒരു വഴി, ഒന്നുകിൽ നമ്മൾ ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. ഭഗവാൻ എപ്പോഴും എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനായിട്ട് ഇരിക്കാനാണ് ഭഗവാൻ ഇഷ്ടം, അല്ലെ? ഭഗവാന്റെ ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ ഇഷ്ടം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് അല്ലെ, ഭഗവാൻ എപ്പോഴും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഒന്നുകിൽ എന്താണ്? ഭഗവാന്റെ സേവകനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകുക. അതാണ് കൃഷ്ണാവബോധത്തിൽ സ്വധർമ്മം നിറവേറ്റാനായിട്ട് ഉള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത്. ദുരേണ ഹിവ്യരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിരസേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ധനഞ്ജയ അർജുനനോട് പറയാണ്, ധനഞ്ജയ എന്ന് വെച്ചാൽ ധനം സമാഹരിച്ചു കൊടുത്തവനാണ് രാജസൂയ യജ്ഞത്തില്. ആ ധനഞ്ജയനോട് പറയുന്നതാണ്, ഈ ജുഗുപ്സാവഹമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഭക്തിരസേവനത്താൽ അകറ്റി നിർത്തുക. നമ്മുടെ ഈ ഭൗതികമായിട്ട് ആസക്തി ഉണ്ടാക്കുന്ന നമ്മുടെ പ്രവർത്തികളൊക്കെ നമ്മൾ എന്ത് ചെയ്യാ? ഭക്തിരസേവനം കൊണ്ട് അകറ്റി നിർത്തുക. ഭക്തിരസേവനം കൊണ്ട് അതിനൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങളെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? കൃപണന്മാരാണ്. കൃപണൻ നമ്മൾ നേരത്തെ പഠിച്ചു. കൃപണൻ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചത്? പിശുക്കൻ.
അതായത് ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? പിശുക്കന്മാരാണ്. അതാണ് പറയുന്നത്, മനുഷ്യന്റെ ജന്മം കിട്ടി നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം, ഭഗവത് സാക്ഷാത്കാരം നേടാൻ ശ്രമിച്ചിരിക്കണം. അതിന് നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരിക്കും. അപ്പൊ നമ്മുടെ മൂലസ്വരൂപം, തന്റെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. ഭഗവാൻ ആസ്വാദകനാണ്. നമ്മൾ എങ്ങനെയാണ്? നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണ്, ഭഗവാന് സേവനം ചെയ്യേണ്ടവരാണ് നമ്മൾ എല്ലാവരും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? കൃഷ്ണാവബോധമുള്ള കർമ്മത്തിൽ നമുക്ക് ഏർപ്പെടാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളുടെയും ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം. അതാണ് എല്ലാവരുടെയും ശരിയായിട്ടുള്ള പ്രവർത്തനം. കൃഷ്ണാവബോധ പൂർവകമായിട്ടുള്ള ശരിയായ പ്രവർത്തന പദം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരും. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ ശക്തിയും കഴിവും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ജീവിതത്തിലെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇതുവരെ ഒന്ന് പറഞ്ഞത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ഇപ്പൊ 10 ശ്ലോകം നമ്മൾ എടുത്തത് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനത്തെ കുറിച്ചല്ല. കൃഷ്ണാവബോധ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മള്. ഒരിക്കലും നാശമില്ലാത്തതാണ് പറഞ്ഞത്. ദൃഢനിശ്ചയത്തോടു കൂടിയുള്ളതാണ്. അവർക്ക് എന്തുണ്ട്? ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കാണ് അവർ പോകുന്നത്. അല്ലാത്തവർക്ക് ലക്ഷ്യമില്ല എന്ന് നമ്മൾ കണ്ടു അല്ലെ? 40 അടുത്തതിൽ നമ്മൾ എന്ത് പറഞ്ഞു? കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യുന്നവർക്ക് സ്വർഗം പ്രാപ്തിയോ ധന്യമായ പുനർജന്മോ പിന്നെന്താണ്? പ്രഭാവം. ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് അത് അല്പബുദ്ധികളായിട്ടുള്ളവർ അതിലേക്ക് ആസക്തരാകും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തിന്റെ രുചി മനസ്സിലാകില്ല? അവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് മനസ്സിലാകില്ല. അവര് ഇതിനോട് ആസക്തരായിക്കൊണ്ടിരിക്കുന്നവർ അവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പിന്നെ അത് മാത്രല്ല, ഭൗതികമായ ഐശ്വര്യങ്ങള്, സുഖാനുഭവങ്ങൾ അതിന്റെ പിന്നാലെ പോകുന്നവർക്കും എന്തുണ്ടാവില്ല? ഭഗവത് സേവനം ചെയ്യാനായിട്ട്, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ടുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. പിന്നെന്താ പറഞ്ഞത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പറ്റി. ത്രിഗുണങ്ങളാണെന്ന് പറഞ്ഞില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്തിന്റെ പ്രധാന വിഷയങ്ങള്? വേദങ്ങളുടെ വിഷയം. അപ്പൊ അത് അതുകൊണ്ട് അതിനെന്ത് ചെയ്യണം? ഈ ത്രിഗുണങ്ങളെ നമ്മൾ അതിക്രമിക്കാനായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ മാത്രമേ നമുക്ക് ആത്മാവില് മനസ്സുറപ്പിക്കണം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ അടുത്തതിൽ നമ്മൾ പറഞ്ഞു, ഒരു കൊച്ചു കുളത്തിന് നിർവഹിക്കാൻ സാധിക്കുന്ന കാര്യങ്ങള് ജലസമ്പന്നം കൊണ്ടും സാധിക്കും. വേദത്തില് അധിഷ്ഠിതമായി നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? അതിന്റെ ഉൾപ്പൊരുൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നിറവേറ്റാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞ? ഉത്തമനായ വേദാന്തി. അടുത്തത് ഉത്തമനായ വേദാന്തി. വേദാന്തി ആരാന്ന് പറഞ്ഞു? ആരാണ് വേദാന്തി? ഭഗവത് നാമജപത്തില് പരമാനന്ദം കൊള്ളുന്നത്. ചിന്തിക്കാതെ സമചിത്തതയോടുകൂടി കർത്തവ്യം അനുഷ്ഠിക്കും. എന്റെ വീഡിയോ കാണുന്നില്ല. ഞാൻ അവർക്ക് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അവർക്ക് അടുത്തത് എന്താ പറഞ്ഞത്? നമുക്ക് എന്തുമാത്രം അധികാരമുള്ളതെന്ന് പറഞ്ഞു? സ്വന്തം കർമ്മം ചെയ്യാന്ന് മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതിന്റെ ഫലം ആഗ്രഹിക്കാനും പറ്റില്ല. അത് ചെയ്തത് എനിക്ക് പറയാനും നമുക്ക് അതിനൊന്നും നമുക്ക് അധികാരമില്ല. നമുക്ക് എന്ത് മാത്രമേ ഉള്ളൂ? കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞത്? വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം കർമ്മത്തിൽ നിന്ന് ഒഴിവാക്കൽ. അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൃപണൻ എന്ന് പറയും. കൃപണന്മാരാണ് എന്ന് പറഞ്ഞു അല്ലെ? കൃപണൻ എന്ന് വെച്ചാൽ മീനിങ് എന്താ പറഞ്ഞ നമ്മള്? പിശുക്കന്മാരല്ലേ? ഇവിടെ എങ്ങനെയാ പിശുക്കൻ എന്ന് പറയുമ്പോ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കൃഷ്ണാവബോധമില്ലാണ്ട് രൂപം കിട്ടിയാൽ ഭഗവത് സേവനം ചെയ്യാത്തവർ, നമ്മളത് കിട്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നവർ അല്ലെ? നമ്മൾ പൈസ ഉണ്ടായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന പോലെ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? പിശുക്കന്മാരാണ്. പിന്നെ അർജുനനോട് പറയണം, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ ജയവും പരാജയത്തിന്റെ മമത, ജയം ഉണ്ടാവോ പരാജയം ഉണ്ടാവോ എന്നുള്ള മമത വെടിഞ്ഞുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യം നിർവഹിക്കുക. അത് ചെയ്യാനാണ് പറഞ്ഞല്ലേ? നിന്റെ കർത്തവ്യം എന്താ? അത് നീ നിർവഹിക്കാനായിട്ട് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്?
ലാസ്റ്റ് 50-ാമത്തെ ശ്ലോകത്തില് യോഗത്തില് എന്താ പറഞ്ഞ ഭക്തിപരമായിട്ടുള്ള ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകും. അങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്യാ? യോഗത്തിനായി യത്നിക്കുക. കർമ്മകുശലതയാണ് യോഗം. അപ്പൊ കർമ്മം ചെയ്യുക. യോഗം എന്ന് പറഞ്ഞ എന്താ പറയുന്നത് ഇവിടെ? കർമ്മകുശലത. കർമ്മകുശലതയാണ് യോഗം എന്ന് പറഞ്ഞു അല്ലെ. കർമ്മകുശലതയാണ് യോഗം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മള് ചെയ്യേണ്ടത് എന്താണ്? നല്ലത് ഭക്തിപരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവര് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? യോഗത്തിനായിട്ട് യത്നിക്കണം. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. കർമ്മകുശലതയാണ് യോഗം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഉത്സാഹത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. സർവവിധനെയും ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. അപ്പൊ കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നു. അപ്പൊ കർമ്മകുശലതയാണ് യോഗം എന്ന് പറഞ്ഞു. അതായത് ഏതെങ്കിലും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന് കർമ്മം ചെയ്ത് സമർപ്പിക്കാം. അതാണ് പറയുന്നത്. അതിനാണ് നമുക്ക് എന്ത് പറയുന്നത്? കർമ്മകുശലത. നമ്മള് കർമ്മം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. അത് എങ്ങനെയായിരിക്കണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജനിമൃതികളുടെയും പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകാം. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് അർജുനനെ ഭഗവാൻ ഇവിടെ ഉപദേശിക്കാണ്. ഇനി അടുത്തേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ അടുത്ത 51-ാമത്തെ ശ്ലോകം. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്താ മനീക്ഷിണഃ ജന്മഭക്താ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇപ്രകാരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ ഭക്തന്മാര് എന്ത് ചെയ്യാണ്? ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകും. അങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ സകല കഷ്ടതകൾക്കുപരിയായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരും. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർക്ക് ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭക്തിയുത സേവനത്തിലൂടെ. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തിൽ നിന്നെല്ലാം മോചിതരായിട്ട് അവർക്ക് ഈ കഷ്ടതകൾക്കെല്ലാം ഉപരിയായിട്ടുള്ള ലോകം, അതേത് ലോകമാണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. യഥാ തേ മോഹകലിലം ബുദ്ധിർ വ്യതിതരിഷ്യതി തഥാ ഗത്താസി നിർവേദം ശ്രോതവ്യസ്യാശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കാതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും. അപ്പൊ ബുദ്ധി വ്യാമോഹം എന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ, അപ്പൊ ബുദ്ധി നമ്മളെ എന്തിനാ? വ്യാമോഹം എന്ന് വെച്ചാൽ എന്താണ്? സമൂഹം, തെറ്റും ശരിയും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥ അല്ലെ. അതിനെ പിന്തിട്ട് കഴിയുമ്പോൾ നമുക്ക് കേട്ടതിനെ കുറിച്ചും കേൾക്കാത്തതിനെ കുറിച്ചും നമുക്ക് എങ്ങനെയായിട്ട് മാറും? ഉദാസീനനായിട്ട് തീരും. നമുക്ക് എല്ലാതും ഒരേപോലെ തോന്നാനായിട്ട് നമുക്ക് തുടങ്ങും. ശ്രുതി വിപ്രതിപന്നാത്തെ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗാമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ എപ്പോഴാണോ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്, അപ്പോ നീ എന്ത് ചെയ്യും? ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനായി തീരും. അപ്പൊ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് നമ്മൾ ഉറച്ചു നിൽക്കുമ്പോ നമുക്ക് എന്ത് വരും? ദിവ്യാവബോധം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്ഥിതപ്രജ്ഞസ്യ കാപാക്ഷ സമാധിസ്തസ്യ കേശവ സ്ഥികാതീം കി പ്രഭാഷേത സീതാവ്രചേതകീം. അർജുനൻ ചോദിച്ചു. അപ്പൊ ഇവിടെ അർജുനൻ ഇത് പറഞ്ഞപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഈ പറഞ്ഞ രീതിയില് സ്ഥിതപ്രജ്ഞനായിട്ടുള്ള അല്ലെങ്കിൽ ദിവ്യാബോധസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഈ ത്രിഗുണങ്ങളെല്ലാം മറികടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ ഇരിപ്പും നടപ്പും സംസാരവും എങ്ങനെയായിരിക്കും എന്നാണ് ആര് ചോദിക്കുന്നത്? അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നൊരു വ്യക്തിയുടെ
വ്യത്യാസം എന്തായിരിക്കും എന്ന് അർജുനൻ ചോദിക്കുകയാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനു പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥാമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിത പ്രജ്ഞാസ്തോച്ചിതേ. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ എന്താ ഇവിടെ ഫസ്റ്റ് പറയുന്നത്? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സുകൊണ്ട് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കുകയും ചെയ്യാം. ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്ന ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാതെ നമ്മൾ അത് ത്യജിക്കുക. അങ്ങനെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തി ആരാണ്? സ്ഥിതപ്രജ്ഞനാണ്. ദുഃഖേഷു അനോദിഗ്മനഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗ ഭയക്രോധ സ്ഥിതാധീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില് മനസ്സ് പ്രക്ഷുബ്ധമാകുന്നില്ല. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് വരുന്നില്ല? മനസ്സില് പ്രയാസം ഉണ്ടാകുന്നില്ല, ബുദ്ധിമുട്ടുകൾ തോന്നാറില്ല. അമിതമായി സുഖം വരുമ്പോ അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ നമ്മൾ അധികം ദുഃഖിക്കുന്നില്ല. പിന്നെന്താണ് പറയുന്നത്? സുഖം ദുഃഖം വരുമ്പോ നമ്മള് ദുഃഖിക്കുന്നില്ല. പിന്നെ ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും വിമുക്തനായി ഇരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അതിലൊരു വേർഡ് പറയാനുണ്ട്, ഒരു കാര്യം. ത്രിവിധ ക്ലേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഫസ്റ്റത്തെ ഏതാണ്? ആധ്യാത്മികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്? ആധ്യാത്മികം എന്ന് പറയുന്നത്. നമുക്ക് വരുന്ന അസുഖങ്ങള്, ശരീരത്തിന് ഉണ്ടാകുന്ന അസുഖങ്ങൾ, നമ്മളെ മനസ്സിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ എന്താണ്? ആധ്യാത്മിക ക്ലേശങ്ങളാണ്. അതാണ് ആധ്യാത്മികം. രണ്ടാമത്തേത് ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. ആദി ഭൗതികം മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, അതായത് പക്ഷികളെ കൊണ്ടോ മൃഗങ്ങളെ കൊണ്ടോ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ്? ആദി ഭൗതികമാണ്. ഇനി ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആദി ദൈവികം എന്ന് പറയുന്നത്. വെള്ളപ്പൊക്കം, ചൂട്, തണുപ്പ്, വരൾച്ച, മഴ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തിൽ വരുന്നതാണ്? ഉരുൾപൊട്ടൽ, അതൊക്കെ ആദി ദൈവികത്തിൽ വരുന്നതാണ്. അപ്പൊ 3 തരത്തില് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ഭൗതിക ക്ലേശം, ആദിദൈവിക ക്ലേശം. ആധ്യാത്മികം എന്താണ്? ശരീരം കൊണ്ട് മനസ്സും കൊണ്ട് രോഗങ്ങൾ കൊണ്ടും മറ്റുള്ള ജീവജാലങ്ങളില്ലാതിരിക്കുക, രോഗങ്ങൾ ഉണ്ടാവുക തുടങ്ങിയതാണ് ആധ്യാത്മിക ക്ലേശം എന്ന് പറയുന്നത്. പ്രകൃതി കൊണ്ടുണ്ടാകുന്നത്. അടുത്ത അതിദൈവികം ഭൗതിക പ്രകൃതി കൊണ്ടുണ്ടാകുന്നത് അല്ലെ. അപ്പൊ എന്താണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്? സർവത്രാനപി സ്നേഹ തത് പ്രാപ്യാശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന എന്തായാലും നല്ലതായാലും ചീത്തയായിട്ടുള്ള കാര്യങ്ങള് നമ്മളെ ബാധിക്കുന്നില്ല, ആ വ്യക്തിയെ ബാധിക്കുന്നില്ല, അതിനെ പുകഴ്ത്തുന്നില്ല, പുച്ഛിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നവനാണ് എന്ത്? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ എന്ന് പറയുന്നത്. ഭൗതിക പരിപ്രവർത്തനങ്ങളിൽ
അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ പാതയേൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധം ഉദിച്ചവനാണ്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള പരിപ്രവർത്തനങ്ങളൊന്നും അസ്വസ്ഥനാകുന്നില്ല. നന്മ തിന്മകളുടെ പാതയൊന്നും ഏൽക്കാത്ത വ്യക്തി ആരാണ്? കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തിയാണ്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ഭഗവാനിൽ മാത്രം താല്പര്യമുള്ള വ്യക്തി, കൃഷ്ണാവബോധത്തിൽ ഉറച്ച വ്യക്തി, അങ്ങനെയുള്ള ഒരു ഭക്തനെ എന്ത് ബാധിക്കുന്നില്ല? ദ്വന്ദ്ങ്ങള് ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധത്തെ സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. ഇത്തരത്തിലുള്ള കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെ നമുക്ക് എന്ത് പറയാം? സമാധി എന്ന് പറയാം. അതായത് ഭഗവാനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുന്നില്ല. അങ്ങനെ അത്തരത്തില് നമ്മൾ കൃഷ്ണാവബോധം സമാധി എന്ന് പറയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അതായത് കൃഷ്ണാവബോധത്തിൽ വരുന്ന വ്യക്തിക്ക് എന്താണ്? കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ഭഗവാനെ കാണുന്ന അവസ്ഥ, അതാണ് സമാധി. അപ്പൊ കൃഷ്ണാവബോധത്തില് ഉള്ളൊരു വ്യക്തി, ബോധത്തിൽ ഉറച്ചൊരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തിയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ജീവാത്മാവിനെ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിക്കാനായിട്ട് കൃഷ്ണാവബോധത്തില് സാധിക്കും. യഥാ സംഹരതേ ചായം കുർമോ ഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ ആരാണ്? ആമ എപ്രകാരമാണോ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. അപ്പൊ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവ് അതാണ് ആരുടെ ലക്ഷണം? ഒരു യോഗി ആയാലും ഒരു ഭക്തനായാലും ഒരു ആത്മജ്ഞാനിയായാലും അവർക്ക് എല്ലാവർക്കും എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ ഇച്ഛാനുസരണം നിയന്ത്രിക്കാനായിട്ടുള്ള കഴിവുണ്ടായിരിക്കും. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ഈ വിധി നിഷേധങ്ങൾ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ സുഖാനുഭോഗങ്ങളെല്ലാം ചുരുക്കിയിട്ട് ഈ വിധി നിഷേധങ്ങൾ അനുസരിക്കാൻ സാധിക്കാത്തവർക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. ഉദാഹരണം എന്താണ്? ആമ എങ്ങനെയാണ്? അതിൽ പറയുന്നുണ്ട്, കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അല്ലാത്ത സമയങ്ങളിൽ അതെന്ത് ചെയ്യും? ഉൾവലിച്ചു വെക്കും. അതേപോലെയാണ് ആമയെ പോലെ തന്നെ പ്രവർത്തിക്കുക. അതായത് ആമ എങ്ങനെയാണ്? ആമ ആവശ്യമുള്ള സമയത്ത് അതിന്റെ പുറത്തേക്ക് വരും, പിന്നെ അത് കഴിഞ്ഞ് അത് ഉള്ളിലേക്ക് ചുരുങ്ങും അതിന്റെ കാലുകളൊക്കെ, അല്ലെ? അതേപോലെ തന്നെയാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത് പ്രയോജനപ്പെടുത്തും. അല്ലാത്ത കാര്യങ്ങൾ സമയത്താണെങ്കിലോ അത് ഉള്ളിലേക്ക് വലിച്ചു വെക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവാന്റെ സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ സംതൃപ്തിക്കുമായിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുക, അല്ലാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സ്വന്തം ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കാതെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇവിടെ അർജുനന് നൽകുന്ന ഉപദേശം. വിഷയാവിനി വർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർച്ചം രസോപ്യസ്യ പരം ദൃഷ്ടാവനിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞനായി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എന്തില്ല? ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള താല്പര്യം ഉണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാള് സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതായത് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അതീന്ദ്രിയ അവസ്ഥയിൽ അല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതികളിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അപ്പൊ അതീന്ദ്രിയമായ അവസ്ഥയിൽ എത്താതെ ഇന്ദ്രിയ സുഖത്തിന്റെ അനുഭൂതിയിൽ നിന്ന് വിരമിക്കാനായിട്ട് ഒട്ടും സാധ്യമല്ല. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തില് പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യം ആസ്വദിച്ചവന്
ഭൗതികമായ പദാർത്ഥങ്ങളിൽ ഒന്നും ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിച്ചൊരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവിനോട് എന്തുണ്ടാവില്ല? ആകർഷണം ഉണ്ടാവില്ല. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്കാണെങ്കിൽ തുച്ഛമായ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെത്താനെ നശിച്ചു പോകും. യതതോ ഹ്യപ്പി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരനെ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എങ്ങനെയുള്ളതാണ്? അടക്കമില്ലാത്തതാണ്, കരുത്തുള്ളതാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവൻ എന്താണ്? അവൻ വിവേകിയായിരിക്കാം, പക്ഷെ അതിനെ ബലാത്കാരമായി പിടിച്ചു വെക്കാൻ എന്തിനു സാധിക്കും? ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കും. അപ്പൊ നിയന്ത്രിക്കാനായിട്ട് പാടുപെടും. നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അതെന്ത് ചെയ്യും? പിടിച്ചു നിർത്തി വെക്കും. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചാലല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉദിക്കാതെ നമുക്ക് എന്തുണ്ടാവില്ല? ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഇത്തരത്തില് ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മനസ്സ് ഉറപ്പിക്കാതെ ഒരാൾക്ക് ഈ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതിയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഭോഗങ്ങള് കൃഷ്ണാവബോധത്തിന് മുന്നിൽ എങ്ങനെയാണ്? അനാസ്വാദ്യങ്ങളായിട്ടുള്ളതാണ്. അത്രമേൽ ദിവ്യമായിട്ടുള്ള ഒരു അനുഭൂതി, വിശിഷ്ടമായ അനുഭൂതിയാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലുള്ള ഒരനുഭവമാണത്. അപ്പൊ വിശക്കുന്ന ഒരു വ്യക്തിക്ക് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? വളരെ സന്തോഷമായിരിക്കും. അതേപോലത്തെ ഒരു അവസ്ഥയാണെന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയല്ലോ. ഇപ്പൊ സവൈമന കൃഷ്ണ പാതാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അതായത് അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ്? മഹാരാജാവിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജയപ്പെടുത്തി. കാരണം അംബരീഷ് മഹാരാജ് ഭഗവാന്റെ ഭക്തനായിരുന്നു, കൃഷ്ണ ഭക്തനായിരുന്നു അല്ലെ, കൃഷ്ണാവബോധത്തിലുള്ള പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിച്ചു? അംബരീഷ് മഹാരാജാവിന് സാധിച്ചു. പക്ഷെ ദുർവാസ മഹർഷി എങ്ങനെയാണ്? അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് കോപിഷ്ഠനാകാണ് ചെയ്യുന്നത്. അപ്പൊ മഹർഷിയാണ്, ദുർവാസ മഹർഷി എന്ന് വെച്ചാൽ അത്ര ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എങ്കിൽ പോലും കോപത്തെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിച്ചില്ല? ദുർവാസ മഹർഷിക്ക് സാധിച്ചില്ല. അതാണ് അംബരീഷ് മഹാരാജാവ് ഒരു ഭഗവാന്റെ ഭക്തനായിട്ടും അദ്ദേഹത്തിനും ഒരു ഭക്തനും പിന്നെ മഹർഷിക്കും തമ്മിലുള്ള വ്യത്യാസം വന്നതോടെ. കാരണം ആ കോപത്തെ നിയന്ത്രിക്കാനായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം ആർക്ക് സാധിച്ചില്ല? ദുർവാസ മഹർഷിക്ക് സാധിച്ചില്ല. പക്ഷെ അംബരീഷ് മഹാരാജാവിന് അത് സാധിച്ചു. ഹരേ കൃഷ്ണ. ഇനി എടുക്കണോ നിർത്തണോ? കൂടുതലാവോ? കുറച്ച് ടൈം മാതാജി ഇതങ്ങ് നിർത്താം. മാതാജി 55-ാമത്തെ ശ്ലോകം ഒന്നും കൂടി പറയോ? ഒരു മിനിറ്റ്. ശ്രീ ഭഗവാനുവാച പ്രജഹാതി യഥാ കാമൻ സർവാൻ പാർത്ഥാ മനോഗതാൻ ആത്മന്യോ ആത്മനോ തുഷ്ടാ സ്ഥിതപ്രജ്ഞോസ്തദോച്യത്തെ. എന്താ പറഞ്ഞത്? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അതായത് നമ്മുടെ മനസ്സ്, നമുക്ക് എല്ലാ കാര്യങ്ങളും എങ്ങനെയാ ഉണ്ടാക്കുന്നത്? മനസ്സുകൊണ്ട്. മനസ്സിൽ നമുക്ക് തോന്നും. അപ്പൊ നമുക്കൊരു ഐസ്ക്രീം തിന്നണം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എവിടേക്ക് കൊടുക്കും? അതിന്റെ നിർദ്ദേശം കൊടുക്കും. നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ട് നമുക്ക് തിന്നാം. അപ്പോഴേക്കും നമ്മളെ വായിൽ വെള്ളം വന്നു, നമ്മൾ അതിനെപ്പറ്റി നമ്മൾ തയ്യാറായില്ല, അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിരിക്കുക. പക്ഷെ നമ്മളെ മനസ്സിലത് തോന്നിയാലും നമ്മൾ ഇന്ദ്രിയം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. എനിക്ക് ഐസ്ക്രീം വേണ്ട നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പറഞ്ഞതാണ് നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം. അപ്പൊ മനസ്സത് പറഞ്ഞാലും മനസ്സിന്റെ കൽപ്പിതങ്ങൾ കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങള് ആഗ്രഹങ്ങള് ത്യജിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ സ്വാഭാവികമായിട്ടും പല പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മളത് ചെയ്യാണ്ടാകുമ്പോ മനസ്സ് തന്നെത്താനെ കൃഷ്ണാവബോധത്തിൽ വരുമ്പോ എന്താ? ശുദ്ധീകരിക്കപ്പെടും.
അങ്ങനെ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്താല് ആ വ്യക്തി സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ നിയന്ത്രിക്കുക. നമ്മളത് നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളിലൂടെയാണ് നടപ്പിലാക്കുന്നത് അല്ലെ? അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാണ്? സ്ഥിതപ്രജ്ഞനാകുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. മാതാജി, ഈ ത്രിവിധ ക്ലേശങ്ങൾ പറഞ്ഞല്ലോ, അത് സാമർഭികമായിട്ട് പറഞ്ഞതാണല്ലോ മാതാജി, സ്ഥിതപ്രജ്ഞന്റെ കാര്യം പറഞ്ഞപ്പോ. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു കാര്യം, അത് നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും മാതാജിക്ക് എപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ത്രിവിധ ക്ലേശങ്ങളെ പറ്റി പറഞ്ഞു തന്നാൽ. ഇത് ഒന്നും ചെയ്യേണ്ട മാതാജി, നമ്മൾ പോലും അറിയാതെ ഇതിനൊക്കെ തരണം ചെയ്യാൻ നമുക്ക് പറ്റും. കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ നാമം ജപിച്ചു പോകാം. പഞ്ചാംഗ ഭക്തി പ്രാക്ടീസ് ചെയ്യാം. പഞ്ചാംഗ ഭക്തി എന്ന് വെച്ചാൽ നമ്മൾ ഭക്തിയിൽ 64 നിയാമക തത്വങ്ങൾ പറയുന്നുണ്ട്. ഭക്തിയിൽ 64 നിയാമക തത്വങ്ങൾ മുഴുവനും നമുക്ക് ഒരേപോലെ പാലിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ലാസ്റ്റ് 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല ഇവിടെ. ആ 5 എണ്ണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ 5 കാര്യങ്ങൾ. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇന്ദ്രിയങ്ങളും നമ്മൾ നിയന്ത്രിച്ചു പോകും. നമ്മൾ തന്നെ അറിയില്ല അതൊന്നും. ആരോ നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് റെഡിയാക്കണ പോലെ നമ്മൾ പോലും അറിയാതെ നമ്മളെ നിയന്ത്രിക്കും. അതാണ് പറഞ്ഞത്. അതായത് പഞ്ചാംഗ ഭക്തി എന്ന് വെച്ചാൽ ഒന്ന് വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, സത്സംഗം, നാമജപം, മധുരാവാസം. ഇതാണ് ഈ 5 കാര്യങ്ങൾ മെയിൻ ആയിട്ട് പറയുന്നത്. പഞ്ചാംഗ ഭക്തി. മധുരാവാസം എന്താ ഉദ്ദേശിക്കുന്നത് മാതാജി? ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ പറഞ്ഞത് വിഗ്രഹാരാധന. വിഗ്രഹാരാധന ഇപ്പൊ നമ്മൾ കുറെ പേര് രാവിലെ മംഗളാരതിയിൽ കയറുന്നുണ്ട് അല്ലെ? നമ്മള് ഭഗവാനെ രാവിലെ തന്നെ ആരാധന ചെയ്യുന്നുണ്ട്, ദർശനം നടത്തുന്നുണ്ട്. രാവിലെ മംഗളാരതി അറ്റൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഭാഗവത ശ്രവണം നമുക്ക് കിട്ടുന്നുണ്ട്, സത്സംഗവും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്, നാമജപവും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് അല്ലെ? കേറുമ്പോ തന്നെ നാമജപമാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഭാഗവതം ക്ലാസ്സും നമ്മൾ കേൾക്കുന്നുണ്ട് 5:45. അത് കഴിഞ്ഞിട്ട് സത്സംഗവും, നല്ലൊരു സത്സംഗവും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് ഇല്ലേ? ഭക്തന്മാരുടെ ഒരു സംഘമാണ് സത്സംഗം എന്ന് വെച്ചാൽ ഭക്തന്മാരുടെ ഒരു സംഘം. അതിൽ വരുന്നവർ മുഴുവനും ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടെ ഇരിക്കുന്നവരാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ? അപ്പൊ അത്രേ. പിന്നെ വന്നിട്ട് മധുരാവാസം. മധുരാവാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരയിൽ പോയി താമസിക്കാൻ എന്നല്ല പറയണത്. മധുരയുടെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് മധുരയ്ക്ക് പ്രത്യേകത പറഞ്ഞത്? എവിടെയുണ്ട്? മധുരയിലുണ്ട്. മധുര എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഭഗവാനുള്ള സ്ഥലമാണല്ലോ മധുര. ഭഗവാൻ ജനിച്ച സ്ഥലം കൊണ്ടല്ലേ മധുര ഇത്രയും പ്രത്യേകത പറയുന്നത്. നമ്മുടെ വീട് നമുക്ക് ഉണ്ടാക്കി മാറ്റാൻ സാധിക്കും, മധുര വൃന്ദാവനാക്കി മാറ്റാൻ സാധിക്കും. നമ്മള് ഭഗവാൻ എവിടെ ഇരിക്കുക? എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഭഗവാനെ കീർത്തിക്കുന്നവരുടെ കൂടിയാണ് ഭഗവാൻ ഉണ്ടാവുക. ഭാഗവതത്തിൽ പറയുന്ന എപ്പോഴാണ്? ശുശ്രൂഷണാത്മൽ എന്ന് പറയണ തക്ഷണം തന്നെ ഭഗവാൻ വന്നിരിക്കുന്ന പറയുന്നത്. പെട്ടെന്ന് മറന്നുപോയി ആ ശ്ലോകത്തിന്റെ വരി. അപ്പൊ അങ്ങനെയാ പറയണത്. അപ്പൊ അതായത് നമ്മളിപ്പോ രാവിലെ നമ്മൾ ഭഗവാന്റെ ആരാധന കാണുന്നു, നമ്മൾ അല്ലെങ്കിൽ വീട്ടിൽ ആരാധന ചെയ്യുന്നു, ഭഗവതം കേൾക്കുന്നു, നാമം ജപിക്കുന്നു. ഇതൊക്കെ സത്സംഗം, ഭക്തന്മാരുടെ ഒരു കൂട്ടം. ഇതെല്ലാം ആരെ കുറിച്ചാണ് നടക്കുന്നത് അവിടെ? ഭഗവാനെ കുറിച്ച്. ഭഗവാൻ എവിടെ ഇരിക്കുക? അങ്ങനെയുള്ളവരുടെ വീട്ടിലാണ് ഭഗവാൻ വന്നിരിക്കുക. അപ്പൊ നമ്മളെ വീട് എന്തായി മാറി? മധുര വൃന്ദാവനായി. അഞ്ചാമത്തെ എന്താ പറഞ്ഞ? മധുരാവാസം. നാമജപം. ഒന്നാമത്തത് എന്താണ് പറഞ്ഞത്? പഞ്ചാംഗ ഭക്തി എന്ന് പറയുന്നത്. നമുക്ക് ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് കിട്ടി എല്ലാവർക്കും. നാളെ തൊട്ട് കയറണപ്പോ പറഞ്ഞു. അങ്ങനെ മാത്രം പോരല്ലോ, കിട്ടിയാൽ മാത്രം പോരല്ലോ, കേരളത്തിലൊക്കെ കയറണം. നാളെ തൊട്ട് കയറാൻ നോക്കാം. രാവിലെ 4:30ക്കാണ് മംഗളാരതി ഉണ്ടാകുന്നത്. മംഗളാരതിയിൽ പങ്കെടുക്കാൻ പറ്റുന്നവര്, മരുന്നൊക്കെ കഴിക്കുന്നവരുണ്ട്, രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇത് കേൾക്കണ്ട, നിങ്ങൾ ശ്രദ്ധിക്കേ വേണ്ടത്. അല്ല മാതാജി, ഈ രാവിലെ കേൾക്കുമ്പോ 4:30 കുളിയൊക്കെ കഴിയാതെ അതാണ് വൈകുന്നത്.
അത് സാരില്ല മാതാജി. കുഴപ്പമില്ല. രാവിലെ മാതാജി 4:30 ചെയ്തോളൂ, കുളിക്കണ്ട, അല്ലാതെ എഴുന്നേറ്റിരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറയും എല്ലാവരോടും. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, കിടന്ന് കേട്ടോളം പറയും ഞാൻ എല്ലാവരോടും. ആദ്യം കിടന്ന് കേട്ടോ നിങ്ങള്. അങ്ങനെ രാവിലെ കുളിച്ചിരിക്കുമ്പോ വൈകി പോകുന്നു. കുളിയൊക്കെ അത് കഴിഞ്ഞിരിക്കുമ്പോ വൈകി പോകുന്നു. മാതാജി ഒരു കാര്യം ചെയ്താൽ മതി. ഞാൻ അതിന്റെ സൂത്രം പറഞ്ഞതാ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ മാറിപ്പോകുന്നു പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യും, പഞ്ചാംഗ ഭക്തി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ മാതാജി കുളിക്കാതിരിക്കുന്ന വിഷമം കൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറയാണ് മാതാജി നാളെ തൊട്ട് കുളിക്കേണ്ട, കുഴപ്പമില്ലാതെ ഓണാക്കിയിട്ട് മാതാജി കണ്ടോളൂ. കുറച്ച് ദിവസം മാതാജി അത് കണ്ടു, ഭാഗവതത്തിലും കേട്ടു, സത്സംഗവും കിട്ടി. ഇത് തന്നെ ചെയ്യുമ്പോ മാതാജി തന്നെ കുളിച്ച് വന്നിരിക്കും. നമ്മളെ സ്വാധീനിക്കും, അത് സ്വാധീനിച്ചു തുടങ്ങും നമ്മളിൽ. അത് അറിയാതെ നമ്മൾ തന്നെ അറിയാതെ മാറ്റം വരും നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെയാണോ അതേപോലെ ചെയ്യാനായിട്ട്. നമ്മൾ അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ആരും. എന്ത് ചെയ്യാ, നമുക്കിപ്പോ രാവിലെ എഴുന്നേറ്റിട്ട് നേരെ സൂം ഓണാക്കിയിട്ട് അത് കാണാം. അത് കണ്ടിട്ട് പിന്നെ അടുത്ത ക്ലാസ്, ഭാഗവതം ക്ലാസ് തുടങ്ങുമല്ലോ, 5:45 ക്ലാസ് തുടങ്ങും. അതിൽ ജോയിൻ ചെയ്യാം. അവിടെ സത്സംഗം ഉണ്ടാവും, നാമജപം ഉണ്ടാവും. അത് പിന്നെ നമ്മൾ ഇതൊക്കെ വീട്ടിൽ നമ്മളൊരു സ്ഥലത്തിരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളെ വീട്ടിലാണ് രാവിലെ തന്നെ ഇത് മുഴങ്ങുന്നത് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭാരതി കേൾക്കുന്നു, പിന്നെ അതേപോലെ തന്നെ ഭാഗവത ക്ലാസ് കേൾക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യണ വീട്ടിലിരുന്നിട്ടാ. അവിടെ ഭഗവാൻ വന്നിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, കുറച്ച് ദിവസം കഴിയുമ്പോ, ഒരാഴ്ച 2 ആഴ്ച കഴിയുമ്പോഴേക്കും മാതാജി തന്നെ വിചാരിക്കും. കാരണം അതില് എല്ലാവരും കുളിച്ച്, കുറെ പേര് കുളിച്ച് നല്ല എന്താ പറയാ, ചന്ദനമൊക്കെ തൊട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ നമുക്ക് തന്നെ ഒരു തോന്നും മനസ്സിൽ, എനിക്ക് അതുപോലെ ചെയ്തുകൂടെ എന്ന് തോന്നും. സ്വാഭാവികമാണ് മാതാജി അത്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മൾ മാറും, നമ്മൾ പോലും അറിയാതെ മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് എങ്ങനെയോ അങ്ങനെ ചെയ്യാം, അല്ലാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ട. അപ്പൊ നമ്മൾ ചെയ്യൂല അങ്ങനെ കേട്ടാ. ഇത് കാരണം അതിൽ കേറിയാലേ നമുക്ക് അതിന്റെ രുചി കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ലിങ്ക്, നമ്മൾ ഈ ലിങ്ക് തന്നെയാണ് ആരും ചിന്തിക്കേണ്ട. 2 ദിവസം ഞാൻ കയറി, പക്ഷെ ഡെയിലി കയറിക്കോളും, കയറിക്കോളൂ കേട്ടാ. അപ്പൊ നമ്മളെ ലിങ്ക് ഇത് തന്നെ, 8:30 ക്ലാസ്സിന്റെ ലിങ്ക് തന്നെയാണ്, രാവിലെ 5:45 ഭാഗവതം ക്ലാസ്സിന്റെ ലിങ്ക്. അപ്പൊ നാളെ 5:45 എല്ലാവരും കയറാം. അപ്പൊ നമുക്ക് ഇനി മുതൽ പഞ്ചാംഗ ഭക്തി പ്രാക്ടീസ് ചെയ്യാം നമുക്ക്. സമ്മതം എല്ലാവർക്കും? അതെ. പെട്ടെന്നവര് മംഗളാരത്തില് 4:30 എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇപ്പൊ ചെയ്യണമെന്നില്ല. പക്ഷെ പതുക്കെ അപ്പൊ എഴുന്നേറ്റുള്ളൂ. മരുന്നൊക്കെ കഴിക്കുന്നവർ ഇപ്പൊ ചിലപ്പോ പറയാൻ പറ്റില്ലല്ലോ, രാത്രി ഉറങ്ങുമ്പോ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ വേണ്ട, അവർക്ക് പിന്നെ ബുദ്ധിമുട്ടാവൂല്ലോ. 4 മണിയാകുമ്പോഴേ എഴുന്നേൽക്കും. അപ്പൊ എഴുന്നേറ്റ് കയറിക്കോളും. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് എഴുന്നേൽക്കുന്നത്, നിങ്ങളൊക്കെ 4 മണിക്ക് തന്നെ ഇരിക്കുന്നില്ല. അപ്പൊ എന്തായാലും കയറിക്കോളും മാതാജി. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് എഴുന്നേൽക്കുന്നത് ആ നേരത്തൊക്കെ. അപ്പൊ അപ്പൊ പിന്നെ എന്താ പ്രശ്നം, അപ്പൊ പിന്നെ ഓണാക്കിക്കോളൂ കേട്ടാ. മംഗളാരതിൽ കയറുന്നവര് പേരിന്റെ ഫ്രണ്ടില് മലയാളം എന്നുള്ള MIL എന്നും കൂടി ചേർക്കണം. അപ്പൊ നിങ്ങൾക്ക് അറ്റൻഡൻസും കിട്ടും അവിടെ. കണ്ടില്ല ഇവിടെ ലാലി മാതാജി എഴുതാൻ പറ്റുന്നില്ല മാതാജി. ഡ്യൂട്ടി ഉണ്ടാവുന്ന സമയത്ത് അതാ ബുദ്ധിമുട്ട്. ദിവസം എഴുതണ്ടല്ലോ. ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ ക്ലാസ്സിൽ, നിങ്ങൾ കണ്ടില്ലേ അതിന്റെ മറ്റേ ഇന്നത്തെ അവിടെ എഴുതാൻ പറ്റുന്നില്ലല്ലോ. ഗ്രൂപ്പില് ഞാൻ തന്നിരിക്കുന്ന പോലെ നിങ്ങൾ നോക്കി നോക്കി, അതിൽ ചെയ്താൽ പിന്നെ മാറ്റണ്ട, സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ വന്നു കിടക്കും. ശരി ആയിക്കോട്ടെ. അതിൽ ചെയ്ത് കാണലുണ്ട്, രാവിലെ 4:30 കാണലുണ്ട്. തങ്കമണി മാതാജി കണ്ടിരുന്നു, മാതാജിയുടെ പേരിന്റെ. പിന്നെ വേറെ ആരൊക്കെ ഇതിൽ ഞാൻ കണ്ടു പേര്, രാധാ മാതാജിയുടെ പേര്, രാധാ മാതാജി, പിന്നെ തങ്കമണി മാതാജി, പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ 2 ക്ലാസ്സിന് ജോയിൻ ചെയ്തിരുന്നു. വരുമ്പോ നോക്കുന്നുണ്ട്. ശ്യാമള തുളസി മാതാജി, നിങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ മലയാളം ഇടാത്തവരുടെ അറ്റൻഡൻസ് തരാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവും നിങ്ങളൊക്കെ അതിൽ ഉണ്ടെന്നുള്ള ഞാൻ കാണുന്നുണ്ട്. പക്ഷെ പേരിന്റെ ഫ്രണ്ടില് മലയാളം എന്നും കൂടി ചേർക്കണം, എന്നാലാണ് അറ്റൻഡൻസ് കിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ ആരും ഇല്ലാത്തവരായി. കാരണം ഓരോ ലാംഗ്വേജിന്റെ ഓരോരുത്തരുടെ പേരിടുമ്പോ ഞങ്ങൾക്ക് ആരുമില്ല. അപ്പൊ മലയാളം ഇട്ടാലേ നമ്മളെ അറ്റൻഡൻസ് വരുന്നുണ്ടാവുള്ളൂ കേട്ടാ. ചേർക്കണല്ലേ? പറ്റണില്ല, ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, ഒട്ടും പറ്റണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ഏത് സമയത്ത് വിളിക്കാൻ പറയാ, നിങ്ങളൊന്ന് എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ വിളിക്കാം എപ്പോഴെങ്കിലും. അപ്പൊ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചുതരാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഒട്ടും പറ്റാ. ഒരു ദിവസം കിട്ടി, പിന്നെ പറ്റുന്നില്ല മലയാളം ഒന്ന് ചേർക്കാൻ. ഡെയിലി ചേർക്കണ്ട ജി, ഡെയിലി ചേർക്കണ്ട. അതിനുള്ള ഓപ്ഷനാണ് ഇപ്പൊ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അത് ചെയ്താൽ ഡെയിലി ചേർക്കണ്ട. മാതാജി, അറ്റൻഡൻസ് ഇടുന്നതിനകത്ത് ഞങ്ങള് മലയാളം ഒന്ന് എഴുതിയിട്ട് എഴുതാൻ പറ്റുമോ? അറ്റൻഡൻസിൽ നിർബന്ധമില്ല, നമ്മൾ ഇവിടുത്തെ അല്ലേ.
ഇവിടെ വേണ്ട. അല്ല അന്നേരം അതിനകത്ത് മലയാളം എന്ന് എഴുതിയാലും മതിയോന്ന് ചോദിച്ചത്. ഇത് പോരാ. ഇത് അമ്പലത്തിലല്ലേ മാതാജി? അമ്പലത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മലയാളികൾ മാത്രല്ലല്ലോ, കുറെ ലാംഗ്വേജസ് ഇല്ലേ, 12 ലാംഗ്വേജുകാർ കേറുന്നുണ്ടല്ലോ. അപ്പൊ അതില് മലയാളികൾ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, GUG എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്, ENG എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്, കന്നഡ, തമിഴ്, എല്ലാ ലാംഗ്വേജസും ഉണ്ട് അതില്. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് നമ്മളെ ലാംഗ്വേജ് മനസ്സിലാവാൻ വേണ്ടിട്ട്. അപ്പൊ എല്ലാവരും പഞ്ചാംഗ ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറായിരിക്കാം നമ്മളൊക്കെ. സമ്മതം? നാളെ തൊട്ട് ഭാഗവത ക്ലാസ്സിൽ കയറാ. രാവിലെ 9, 10ാമത്തെ അധ്യായം നാളെ തുടങ്ങാണ്, പുതിയ അധ്യായം തുടങ്ങാണ്. നല്ല അധ്യായ 10ാമത്തെ, ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോകണ അധ്യായം അല്ലേ? അപ്പൊ നാളെ കയറാൻ നോക്കാം. അപ്പൊ കയറാത്തവര് ഭാഗവതം ബുക്കില്ല. ബുക്ക് വേണ്ട, അല്ലാതെ കൊറേ ഉണ്ടല്ലോ. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നതിന് PDF അയക്കുന്നുണ്ടല്ലോ ഞാൻ. കിട്ടിയിട്ടില്ല മാതാജി എനിക്ക്. അയക്കുന്നുണ്ട് ഇതിന്റെ PDF കിട്ടിയിട്ടില്ല മാതാജി. ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല. ഗ്രൂപ്പിൽ ആഡ് ചെയ്യാത്തവർ എനിക്ക് മെസ്സേജ് ഇടുന്ന ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച പ്രൊബേഷൻ ആണ്. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് എല്ലാവരും കയറുന്ന കൺഫേം ആയിട്ടുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ മെസ്സേജ് ഇന്ന് കുറെ പേര് ആഡ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അല്ലാത്തൊരു പ്രൊബേഷൻ കഴിഞ്ഞൊക്കെ പറഞ്ഞോളൂ, അപ്പൊ ആഡ് ചെയ്തിട്ട് തരാം. ഒരാഴ്ച നമ്മൾ നോക്കുന്നതാ, എഴുന്നേൽക്കുന്നുണ്ടോ, ക്ലാസ്സിൽ കയറുമോ എന്നറിയാൻ വേണ്ടിട്ട് നോക്കും. കൺഫേം ആയി കഴിഞ്ഞാൽ ആഡ് ചെയ്തിടും അല്ലേ? അങ്ങനെയല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പൊ എല്ലാവരും കേൾക്കുന്നുണ്ട്, ഗ്രൂപ്പില് കയറിക്കോളൂ, മെസ്സേജ് ഇട്ടാ മതി എനിക്ക്. അപ്പൊ PDF അല്ലാണ്ട് തന്നെ അയച്ചുതരാം, PDF അയച്ചുതരുന്നുണ്ട്. പിന്നെന്താണ്, ക്ലാസ്സിന്റെ പ്ലാൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോ 9ാമത്തെ അധ്യായം വരെയുള്ള കംപ്ലീറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ഓരോ അധ്യായത്തിന്റെ സമ്മറി ആയിട്ടും മാറ്റി അതും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും. കാരണം നിങ്ങൾക്ക് ഭാഗവത 10ാം അധ്യായം ഒരുപാടില്ലേ, കൊറേ ഇതില്ലേ. 10ാമത്തെ അത്രയും വലുതാണോ? എല്ലാം തോന്നുന്നുണ്ടല്ലോ. ഇല്ലല്ലോ, അത്ര ഇല്ലല്ലോ. 9ന്റെ അത്ര ഇല്ലാന്ന് തോന്നുന്നു. 10 ചെറുതാണോ? ചെറുതാന്ന് തോന്നുന്നു. ചെറുതാ. ഭഗവാൻ ഇപ്പൊ തിരിച്ച് ദ്വാരകയിലേക്ക് പോകാ. അതാണ് നമ്മളെ 10ാമത്തെ അധ്യായം. അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ എല്ലാവരും നാളെ തൊട്ട് മംഗളാരതിയിലും കയറാൻ നോക്കുക, ഭാഗവതത്തിലും പോകാൻ നോക്കുക. ഇനി എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവര് മംഗളാരതിയിൽ വിട്ടിട്ട് ഇപ്പൊ ഭാഗവതത്തിൽ കയറാം. ഭാഗവതത്തിൽ ആദ്യം കയറി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ശീലാക്കിയിട്ട് കുറച്ച് സമയം ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവരാം. അപ്പൊ ആദ്യം 5:45 കയറാം, പിന്നെ പതുക്കെ 5 മിനിറ്റ് ആക്കി ലെവൽ 2 കഴിയുമ്പോഴേക്കും നമുക്ക് 4:30 ആക്കി വരാം എഴുന്നേൽക്കല്. വിചാരിക്കും നന്നായല്ലോ എന്ന് വിചാരിക്കും. എല്ലാവരും ഇത്രയും വേഗം ഒരു മാതാജി പറഞ്ഞിട്ടുണ്ട്, ആ വീട്ടില് കൊറേ ശ്രമിച്ചിട്ടുണ്ട് അവര് നേരത്തെ എണീക്കാനായിട്ട്, പക്ഷെ പറ്റാറില്ല. പക്ഷെ നമ്മുടെ ക്ലാസ് തുടങ്ങി പതുക്കെ മാതാജി ഇപ്പൊ നേരത്തെ എനിക്കൊക്കെ ചെയ്യുന്നു. അതേപോലെ നമ്മൾ പോലും അറിയാതെയാണ് നമുക്ക് മാറ്റം വരുന്നത്. നമുക്ക് തന്നെ മനസ്സിലാക്കിയത് എങ്ങനെയാ മാറിപ്പോണെന്ന്. ശരിയാണ്. അതെ, അതാണ് വരുന്നത്. 3 മണിക്ക് ഒരു ഭജന ഇല്ലേ? 3 മണിക്ക് മുതൽ 4:30 വരെ ഭജന ഇല്ലേ, മലയാളം ഭജന? ഞാൻ ഒരു ദിവസം കേട്ടായിരുന്നു. 4:30 വരെയാ? ഏത് ഭജന? മാതാജി നമുക്കറിയുന്നില്ലല്ലോ, മനസ്സിലായില്ല എനിക്ക് അതാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കേറിയപ്പോ ഞാൻ കേട്ടായിരുന്നു. ഏത് ഗ്രൂപ്പ്? ഞായറാഴ്ച വൈകുന്നേരം 4:30 തൊട്ട് ഞായറാഴ്ചയല്ല, അല്ലാതെ നമ്മളെ ഈ 4:30ക്ക് ഈ മംഗളാരതിക്ക് മുമ്പ് ഞാൻ വെറുതെ ഇങ്ങനെ ഒരു 3:30ക്കൊക്കെ എഴുന്നേറ്റ് ഞാൻ ഇട്ടപ്പോ രാവിലെ രാവിലെ അതില് 3 മണിക്ക് എഴുന്നേൽക്കുന്നവര് ഈ ലിങ്ക് തന്നെ. അപ്പൊ അതിന് നമ്മള് എന്താ പറഞ്ഞ അറ്റൻഡൻസ് ഇടണോ അതോ? വേണ്ട, അതിന് അറ്റൻഡൻസ് ഒന്നും ഇടണ്ട കേട്ടോ. നമ്മളെ മലയാളത്തിൽ ഇടണ്ട, നിങ്ങളൊക്കെ എനിക്ക് അറിയുന്നല്ലേ, നിങ്ങൾ അറിയാലോ, അതുകൊണ്ട് വേണ്ട. എല്ലാവരും അറിയാം, അതുകൊണ്ട് വേണ്ട. മലയാളത്തിന്റെ ഒന്നും ആവശ്യമില്ല, അമ്പലത്തിലേക്കുള്ളതിന് മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ രാവിലെ വെളുപ്പിനെയുള്ളതാ പറഞ്ഞു, 3 മുതൽ 4:30 വരെ. 3 മണിയുടെ കാര്യം പറഞ്ഞ, വൈകുന്നേരം അല്ല, വെളുപ്പിന് 3 മണി. വെളുപ്പിന്. അത് മലയാളം ഭജനാണോ? മലയാളം ഭജന കീർത്തന ഉണ്ടാവും. കീർത്തനം സ്റ്റാർട്ട് ചെയ്യും 3:20 വരെ. 20 വരെ കീർത്തനായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാമജപം തുടങ്ങും. 4:30 വരെ ഉണ്ടാവും. അതാണ്. എഴുന്നേൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കേറിക്കോളൂ, കേൾക്കാം. ഞാനും കേട്ടു മാതാജി അത് 3 മണിക്ക് കണ്ടു. ശരിയാ.
3 മണിക്ക് എഴുന്നേൽക്കുന്നവരെ നമ്മള് ചൊല്ലുന്ന ആ കീർത്തനങ്ങൾ ഉണ്ടല്ലോ, രാവിലെ നമ്മൾ ചൊല്ലും. മംഗളാരതിക്ക് ചൊല്ലുന്ന എല്ലാ കീർത്തനങ്ങളും നമ്മൾ രാവിലെ എന്നും 3 മണി തൊട്ട് തുടങ്ങിയിട്ട് 3:20 വരെ ഉണ്ടാവും. എല്ലാ കീർത്തനങ്ങളും കഴിഞ്ഞിട്ടാണ് നാമജപം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഗ്രൂപ്പിൽ മാതാജി ഉണ്ടോ? ഉണ്ട് മാതാജി. അതിന് ഗ്രൂപ്പില്ല, എല്ലാ ഗ്രൂപ്പിലും എല്ലാവരും കേറുന്നത്. അത് ഗ്രൂപ്പ് പ്രത്യേകിച്ച് ഇല്ല അതിന് കേട്ടോ. നമുക്ക് ഈ ലിങ്കാണ് കേറാം, അത്രേ ഉള്ളൂ. കേറുന്നവര് കേറിക്കോളൂ, കേൾക്കാം. രാവിലെ തന്നെ കീർത്തനമൊക്കെ കേട്ട് അത് ഞാൻ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 മണിക്കാണല്ലോ. നിങ്ങൾ വിചാരിക്കുക 5:45 പറഞ്ഞു മാതാജി, 4:30 പറഞ്ഞു, ലാസ്റ്റ് 3 മണിക്ക് എണീക്കാൻ പറയണോ ചോദിക്കും. അതുകൊണ്ടാണ് അപ്പൊ മാതാജി എത്ര മണിക്ക് എണീക്കുന്നത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മാതാജി. ഉറക്കില്ല. മാതാജി ഉറങ്ങുന്നുണ്ടോന്ന് ചോദിക്കണം ആദ്യം. അതെ, ഇത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. ഇനി എത്ര വരെ എത്തി നമ്മളെ? 19ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പറയണം മാതാജി. 10. ഉത്തമനായ വേദാന്തി. ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? അതാണ് പറയേണ്ടത്. ഇല്ല, 17 അടുത്തത്. അല്ല 17 പറഞ്ഞു. 17 എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം നടത്താൻ സാധിക്കില്ല. 17 മുതലാ 17 തൊട്ട് പറയണം. 17 തൊട്ട് പറയണം. എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല? ഭൗതികമായിട്ടുള്ള ഭഗവത് സേവനം നടത്താൻ വേണ്ടി നിശ്ചയിച്ച ഭൗതിക വിഷയങ്ങളിൽ ആസക്തിയുള്ളവർക്കും അല്ലെ, അതല്ലേ വന്നിരിക്കുന്നത്? ഭൗതികമായ ആസക്തി ചെയ്യാൻ സാധിക്കില്ല, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ വന്നിട്ട് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? യോഗക്ഷേമം. അതല്ല, മുഖ്യ വിഷയം എന്താണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്നല്ലേ? 3 ഗുണങ്ങൾ കേട്ടോ, ത്രിഗുണങ്ങളാണ്. ഭക്തി പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് മുഖ്യ വിഷയം. ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? ഭഗവാൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളുന്ന നാമം ജപിക്കുമ്പോ പരമാനന്ദം അനുഭവിക്കണമെങ്കിൽ അവര് വേദാന്തികളാണ്, ഉത്തമ വേദാന്തികളാണ്. അപ്പൊ നമുക്ക് ഉത്തമ വേദാന്തി ആവണമെങ്കിൽ എന്ത് വേണം? നാമം ജപിക്കുമ്പോ പരമാനന്ദം നമ്മൾ അനുഭവിക്കണം. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ജപിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പോകാൻ ഉത്തമ വിചാരിക്കാം. നമ്മള് ഞാൻ എന്റെ കാര്യം മാതാജി പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തത് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മള് സ്വാഭാവികമായിട്ട് നമ്മൾക്ക് എന്ത് വരും? കുറെ നമ്മൾ ചെയ്യുമ്പോ നമ്മൾ എങ്ങനെ വേണം ചെയ്യുന്നത്? കറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നോക്കാം. നമ്മൾ അതിൽ ആനന്ദം കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അത് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാവില്ല, പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് അതിലേക്ക് വരും. ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അപരാധത്തോടെ ആയിരിക്കും നാമം ജപിച്ചു പോണ്ടാവുക. പക്ഷെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോ നമുക്ക് തന്നെത്താന് അതിൽ നമ്മളെ ആ തെറ്റുകളൊക്കെ മാറി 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 പതുക്കെ പതുക്കെ വരും. നമ്മളിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഇടയ്ക്ക് നിങ്ങളെ ജപം ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും അതിൽ എത്ര പ്രാവശ്യം ഹര വരുന്നുണ്ട്, എത്ര പ്രാവശ്യം കൃഷ്ണ വരുന്നുണ്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റും. കാരണം കുറെയൊക്കെ നമ്മളെ വിട്ടുപോകും, നമ്മൾ പോലും അറിയുണ്ടാവില്ല, അതൊക്കെ പോകുന്നുണ്ടാവും. പക്ഷെ അത് നമ്മളെ കുറ്റമല്ല, കാരണം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങനെ തന്നെ സംഭവിക്കാം. പക്ഷെ അത് ചെയ്ത് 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 വരുമ്പോ നമുക്ക് പതുക്കെ പതുക്കെ നമ്മളെ തെറ്റുകളൊക്കെ മാറി മാറി വരും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയല്ല, കുട്ടികൾ ആദ്യമായിട്ട് നടക്കുമ്പോ വീഴും, പിന്നെ നടക്കും, അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ പിന്നെ ഓടും അല്ലെ? അതേപോലെ തന്നെ നമ്മൾ പതുക്കെ പതുക്കെ ഒക്കെ ആയിട്ട് വരും. ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്താണ്? ഫലങ്ങളിൽ ഇച്ഛിക്കാതെ ഭഗവാന്റെ നിർദ്ദേശം ഭഗവാന് സേവനം ചെയ്യാന്നുള്ളത്. ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് ആത്മാവിൽ സംതൃപ്തനാകുമ്പോൾ നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കൽപ്പനങ്ങളുണ്ടാവുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ ആകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് താല്പര്യം സന്തോഷിക്കുകയും ആസക്തി എന്ന് പറയുന്നു. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ ആണല്ലോ. നമ്മള് എല്ലാതും വിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ. ഒരു വ്യക്തി
ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മാറുമ്പോൾ ത്രിവിധ ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ആസക്തി, ഭയം, ക്രോധം. ഇവിടെ ചോദിച്ചാൽ ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് ത്രിവിധ ക്ലേശങ്ങൾ. നമ്മൾ അനുഭവിക്കുന്ന തരത്തിലുള്ള ക്ലേശങ്ങൾ എന്ന് പറയുന്നത് എന്താ പറയണത്? ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് ആധ്യാത്മികം, ആദി ദൈവികം, ആദി ഭൗതികം. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരവും മനസ്സുകൊണ്ട് ഉണ്ടാകുന്നത്. അത് നമ്മുടെ അസുഖങ്ങളും മനസ്സിനുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ എന്തിൽ വരും? ആധ്യാത്മികത്തിൽ വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. കൊണ്ട് ഉപദ്രവിച്ചത് മനുഷ്യരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ശത്രുക്കളാണ് നമുക്ക് ഉപദ്രവം ഉണ്ടായാൽ അതും എന്താണ്? ആദി ഭൗതികമാണ്. ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നത്. ദേവന്മാരെ കൊണ്ടുണ്ടാകുന്നതൊക്കെ നമുക്ക് എന്ത് പറയാം? ആദി ദൈവികം. വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന അങ്ങനത്തെ ഒക്കെ എല്ലാതും എന്തിൽ വരും? ആദി ദൈവികത്തിൽ. അടുത്ത ക്വസ്റ്റിന്റെ ആൻസർ നമ്മൾ പറഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല. ഒരെണ്ണം കൂടി ഉണ്ട് ഇതില്. പഞ്ചാംഗ ഭക്തി.